ഹലോ, ഇന്ന് എനിക്ക് ഡേ ഓഫ് ആണ്. അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ ഏകദേശം 11:30-12 മണി എണീറ്റത്. പിന്നെ കുറച്ച് ക്ലീനിങ് കാര്യമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കുമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബ്രഞ്ച് ആയിട്ട് ഉണ്ടാക്കാം. കാരണം കുറച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടെ എന്തെങ്കിലും ആക്കി കഴിഞ്ഞാൽ പിന്നെ ഉച്ചക്കത്ത് കഴിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ബീഫ് സ്റ്റീക്കിൻ്റെ പീസ് വാങ്ങിച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ 2 സൈഡും ഒരു 3 മിനിറ്റോളം ഞാൻ ബട്ടറിൽ സോട്ട് ചെയ്തെടുത്തു. അതിനുശേഷം അസ്പരാഗസും ഇതുപോലെ തന്നെ ബട്ടറിൽ കുറച്ച് ഉപ്പും കുരുമുളകും വിതറിയിട്ട് അത് ഞാൻ സോട്ട് ചെയ്തെടുത്തു. പിന്നെ ഫ്രോസണായിട്ടുള്ള ചോളവും കുറച്ച് ബീൻസും കൂടെ നന്നായിട്ട് ഞാനിങ്ങനെ സോട്ട് ചെയ്തെടുത്തു. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളകും ഉപ്പൊക്കെ ഇട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഹെൽത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ബൈ.